എടമുട്ടം ശ്രീനാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് കിഴക്കേ ശാഖയുടെ കാവടി വരവ് ചൂലൂർ അരയമ്പറമ്പിൽ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തുടർന്ന് കാവടി പൂജ, ശിങ്കാരിമേളം, നാദസ്വരം, തകിൽ, പൂക്കാവടി, പീലിക്കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടി എടമുട്ടം സുദർശന സമാജം ക്ഷേത്രത്തിലേക്ക് ഉച്ചയോടെ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ കാവടിയാട്ടം നടന്നു. ശാഖാ പ്രസിഡന്റ് പ്രേമൻ ചെറിയാമ്പാടത്ത്, ശാഖാ സെക്രട്ടറി സുമേഷ് എർണേഴത്ത്, ട്രഷറർ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, സമാജം ട്രഷറർ സുമോദ് എർണേഴത്ത്, സമാജം ജോയിന്റ് സെക്രട്ടറി ജിജിൻ മച്ചിങ്ങൽ, സമാജം എക്സിക്യൂട്ടീവ് സുനിൽകുമാർ അരയമ്പറമ്പിൽ, ശാഖാ രക്ഷാധികാരി പ്രദീപ് അരയമ്പറമ്പിൽ, ശാഖാ ഭാരവാഹികളായ സുരേന്ദ്രൻ, ദിനേശ്, ശിവൻ, മുരളീധരൻ, രാജേന്ദ്രബാബു, സച്ചിൻ, വികാസ്, സോമൻ, ധനീഷ്, സനി എന്നിവർ നേതൃത്വം നൽകി.